അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു സമീറാസ് കുക്കിംഗ് വേൾഡ്. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് ഒരു അടിപൊളി കോഫി തയ്യാറാക്കിയാലോ. വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലേ ഈ ഒരു കോഫി അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാനിവിടെ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 ഗ്ലാസ് അളവിലാണ് ഞാനിവിടെ കോഫി തയ്യാറാക്കുന്നത്, അപ്പോൾ അത്രയ്ക്ക് മധുരം മതിയാകും. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂണോളം കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. ഏത് കോഫി പൗഡർ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കോഫിയിലേക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം തിളപ്പിച്ച ആറിയ പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റോളം നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം. ഈ ഒരു മിക്സൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കോഫിയുടെ മിക്സ് നമ്മൾ സെർവ് ചെയ്യണ ഏത് ഗ്ലാസ്സിലാണോ അതിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സ് ഒഴിച്ചതിന് ശേഷം നല്ല തിളപ്പിച്ച് ചൂടോടുകൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള നെസ്കഫയുടെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പാലൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഈ മിക്സൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം, താങ്ക്